ബാലി ഇറ്റേണൽ വെഡിംഗ് കളക്ഷൻസ് ബൈ ചുങ്കത് ജ്വല്ലറി. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇത് എവിടുന്നാ? എം വി ചാക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അങ്കമാലി. അങ്കമാലി ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ ഉദ്യോഗ 2024 തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. കേരള നോളജ് ഇക്കോണമി മിഷനും ഒസാക്ക എജ്യൂക്കെയറും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന തൊഴിൽ മേളയിൽ 70-ലധികം പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയായിരിക്കും ഈ ഉദ്യോഗ തൊഴിൽ മേള നടക്കുക. എറണാകുളം ഡിസ്ട്രിക്ട് അസിസ്റ്റന്റ് കളക്ടറായിരിക്കും അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഏകദേശം 75 വിവിധങ്ങളായ കമ്പനികൾ, IT, ആനിമേഷൻ, മൾട്ടിമീഡിയ, ബാങ്കിങ്, അക്കൗണ്ടിങ്, ഫിനാൻസ് എന്നിങ്ങനെ ഒട്ടനവധി മേഖലയിലുള്ള കമ്പനികളാണ് ഈ ഉദ്യോഗ തൊഴിൽ മേളയിൽ പങ്കെടുക്കുവാനായിട്ട് എത്തുന്നത്. അങ്ങനെ 75 കമ്പനികളുണ്ട്. 200 തസ്തികളിലേക്കായി 1000-ലധികം അവസരങ്ങൾ ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നുണ്ട്. ജൂൺ 20 നടക്കുന്ന തൊഴിൽ മേള ഡിസ്റ്റ് കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 70-ലേറെ പ്രമുഖ കമ്പനികളാണ് തൊഴിൽ മേളയിൽ പങ്കാളികളാവുന്നത്. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ അഞ്ജിത് സിംഗ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. 200-ലധികം തസ്തികളിലേക്കുള്ള 1000 അവസരങ്ങളാണ് തൊഴിൽ മേളയിൽ ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. IT, ആനിമേഷൻ, മൾട്ടിമീഡിയ, ബാങ്കിംഗ്, അക്കൗണ്ടിംഗ്, ജേർണലിസം എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് ഇതിന്റെ ഭാഗമാകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എറണാകുളം ജില്ലയിലുള്ള അല്ലെങ്കിൽ സമീപ പ്രദേശത്തുള്ള ഡിസ്ട്രിക്റ്റിലേക്ക് എത്താൻ സാധ്യതയുള്ള എല്ലാ കുട്ടികളെയും, അതായത് എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരെ എല്ലാവരെയുമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. നോളജ് മിഷന്റെ CCC, അതായത് കണക്ട് ടു കരിയർ ക്യാമ്പസ് എന്ന് പറയുന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഡിസ്റ്റുമായി സഹകരിക്കുന്നത്. ഡിസ്റ്റ് മാത്രമല്ല, ഏകദേശം 120 കോളേജുമായിട്ട് കേരള നോളജ് ഇക്കോണമി മിഷൻ എറണാകുളം ജില്ലയിൽ സഹകരിക്കുന്നുണ്ട്. ഈ എല്ലാ കുട്ടികളെയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു ഏരിയയാണ് ഫ്രഷേഴ്സിന് ജോലി കിട്ടുക എന്ന് പറയുന്നത്. അപ്പോ അവരെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പല തൊഴിലും അവസരങ്ങൾ തേടി ചെല്ലുമ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് മാറ്റിയെടുക്കുക എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടിയാണ് CCC ക്യാമ്പയിൻ വരുന്നത്. അതായത് ഫ്രഷേഴ്സ് ആയിട്ടുള്ള പഠിച്ചിറങ്ങുന്ന കുട്ടികളെ തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ്, നമ്മളുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളത്. ഒരു പഠനത്തിന് ശേഷം ഇന്റർവ്യൂവിന്റെ അടുത്തെത്തുമ്പോൾ പല രീതിയിലുള്ള പ്രയാസങ്ങളും അവർക്കത് എക്സ്പ്ലോർ ചെയ്യാനോ അല്ലെങ്കിൽ അത് അവർ പഠിച്ച കാര്യങ്ങൾക്കപ്പുറം അത് പറഞ്ഞുകൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന്റെ ഫ്രണ്ടിൽ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എന്തെല്ലാമാണോ, സോഫ്റ്റ് സ്കിൽ എന്തെല്ലാമാണോ ബുദ്ധിമുട്ടുകളുള്ളത് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ടുകൾ ആവശ്യമാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കേരള നോളജ് ഇക്കോണമി മിഷന്റെ ഉദ്ദേശം. ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡിപ്ലോമ എന്നിവ പൂർത്തിയായവർക്കും മുൻപരിചയ സമ്പന്നർക്കും പുതുമുഖങ്ങൾക്കും തൊഴിൽ മേളയിൽ പങ്കെടുക്കാം. മേളയിൽ പങ്കെടുക്കുന്നവർ സർട്ടിഫിക്കറ്റും ബയോഡാറ്റയ്ക്കും ഒപ്പം തിരിച്ചറിയൽ രേഖയും കൈവശം വെക്കേണ്ടതാണ്. തൊഴിൽദാതാക്കളെയും ഉദ്യോഗാർത്ഥികളെയും ഒരേ വേദിയിൽ എത്തിക്കുന്നതിലൂടെ പുത്തൻ പ്രതീക്ഷകൾക്ക് ഉണർവ് നൽകുന്നതാണ് ഉദ്യോഗ 2024 എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. നമ്മളിപ്പോ ഫാദർ പറഞ്ഞ മാതിരി ഏകദേശം 75 പ്ലസ് കമ്പനികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 1-2 കമ്പനികൾ ഇനിയും നമുക്ക് ഫൈനൽ കൺഫർമേഷൻ തരാനായിട്ട് നിൽക്കുന്നുണ്ട്. അവര് ഇന്നത്തോടുകൂടി അത് ഫൈനലാക്കും. അപ്പോൾ ഇത്രയും കമ്പനികൾ വരുന്ന ഒരു ജോബ് ഫെയർ എനിക്ക് തോന്നില്ല അധികം ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഒരുപാട് കേട്ടിട്ടുമില്ല. അപ്പോ നമ്പർ ഓഫ് കമ്പനീസ് ഒരുപാടുണ്ട്. അപ്പൊ അത് കാരണം വരുന്ന കുട്ടികൾക്ക് ഒരു ലിമിറ്റേഷനും ഇല്ല. അവർക്ക് ഏത് കമ്പനി വേണമെങ്കിലും ചൂസ് ചെയ്യാം അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്.